നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന സുസുക്കിയുടെ ജിംനി വരുന്നുള്ള കാര്യം 100% ഉറപ്പായിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നെക്സയുടെ വെബ്സൈറ്റിൽ ഇവരൊരു ഹാഷ്ടാഗും ഒരു ഫോട്ടോയും കൊടുത്തിരുന്നു. സോന്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ പക്ക ഒരു മരുഭൂമി പോലത്തെ ഒരു ടെറൈനാണ്. ഈ മരുഭൂമി പോലത്തെ ടെറൈനിൽ ഒരു വണ്ടിയൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു വണ്ടി പോയ ഒരു ടയറിൻ്റെ പാടുകൾ മാത്രമേ ഉള്ളൂ. ഫോട്ടോയ്ക്ക് കൊടുത്തിരിക്കുന്ന ഹാഷ്ടാഗ് എന്ന് പറയുന്നത് SUV4 Adventure എന്നാണ്. അഡ്വഞ്ചർ എന്ന കാറ്റഗറിയിൽ ഒരു വണ്ടി പോലും ഇന്ത്യയിൽ ഇതുവരെ മാരുതി ഇറക്കിയിട്ടില്ല. അപ്പോൾ 100% ജിംനി തന്നെയാണ്. കാരണം അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ആ ഒരു ടെറൈനോട് നമ്മൾ കൺസിഡർ ചെയ്യണം. പക്ക മണലാണ്, മണലിൽ ഉറപ്പായിട്ടും ഓൾ വീൽ ഡ്രൈവ് പോലും അല്ല, ഫോർ വീൽ ഡ്രൈവാണ് നമുക്ക് അതിനകത്ത് അഡ്വഞ്ചർ ലെവലിൽ വേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് ഒരു കോമൺ സെൻസ് ഉള്ള ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 100% നമുക്ക് വളരെ ഉയർന്ന പ്രതീക്ഷയാണ് ഇതിനെ പറ്റിയുള്ളത്. എല്ലാത്തിനും ഉപരിയായിട്ട് ഈ വണ്ടി നിങ്ങളിപ്പോൾ താറ് മേടിക്കാനിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫോഴ്സിൻ്റെ ഗൂർഖ മേടിക്കാനിരിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി അതല്ല, നിങ്ങളൊരു സ്വിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം സ്വിഫ്റ്റിൻ്റെ ഒരു ടോപ്പിൻ്റെ മോഡലും ഇതിൻ്റെ ചിലപ്പോൾ ബേസ് മോഡലായിട്ട് വലിയ അന്തരം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വിഫ്റ്റിൻ്റെ പ്രൈസും ഇതിൻ്റെ പ്രൈസും, അതായത് നമ്മുടെ ജിംനിയുടെ പ്രൈസും വിദേശ രാജ്യങ്ങളിലൊന്നും വലിയ പ്രൈസ് വ്യത്യാസമൊന്നുമില്ല, ഒരു നിസ്സാര പ്രൈസ് വ്യത്യാസമേ ഉള്ളൂ. അതുമാത്രമല്ല, 2020 ഇൻ്റർനാഷണൽ കാർ ഓഫ് ദ ബെസ്റ്റ് കാർ ഓഫ് ദ ഇയർ അവാർഡ് കിട്ടിയ വണ്ടിയാണ് നമ്മുടെ ജിംനി. ജിംനിയുടെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ഭയങ്കരമായിട്ടുള്ളൊരു ഓഫ് റോഡ് ഫീച്ചറല്ല, പക്ഷേ ഓഫ് റോഡിങ്ങിന് നല്ല കംഫർട്ടബിളായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ പല യൂട്യൂബിലൊക്കെ പല വീഡിയോസും ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും, ഇതിൻ്റെ കമ്പാരിസൺ വരുന്ന പോലും മെഴ്സറസിൻ്റെ ജീവാഗണൊക്കെ ആയിട്ടുള്ള കമ്പാരിസൺ വരുന്നത്. അത് അങ്ങനെ ഒരു കമ്പാരിസൺ ടെസ്റ്റ് ഡ്രൈവ് റിവ്യൂ വരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു സില്ലി ആയിട്ടൊരു വണ്ടിയായിട്ട് കാണണ്ട. കാരണം ഈ വണ്ടി ഞാൻ വ്യക്തിപരമായിട്ട് ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഓടിച്ചു നോക്കി എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, അതായത് ഈ വണ്ടിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു സ്വിഫ്റ്റിലൊക്കെ ഇരിക്കുന്ന ഫീലാണ്. ഇതിൻ്റെ സ്റ്റിയറിംഗ് കോളൊക്കെ സ്വിഫ്റ്റിൻ്റെ അതേ സ്റ്റിയറിംഗ് കോളാണ്, അത് നമ്മുടെ ഇരിപ്പിൻ്റെ അപ്രൈറ്റ് പൊസിഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ വീതി ആയാലും നീളം ആയാലും ഒത്തിരി നീളം വീതിയുള്ള ടൈപ്പല്ല. എനിക്ക് തോന്നുന്നു താറിനേലും ഒരല്പം ചെറുതാവാനാണ് സാധ്യത. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ വണ്ടിയുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പെണ്ണുങ്ങൾക്ക് പോലും ഒരു ഓഫ് റോഡർ, പിന്നെ ഒരു പുതിയ ഡിസൈൻ, ഇതിൻ്റെ ഓരോ കളറിനും ഓരോ രീതിയിലുള്ള സ്റ്റൈലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ആർമി കളറൊക്കെ ഉണ്ട്. ആർമി കളർ ഇട്ട് കഴിഞ്ഞാൽ ഒരു അലോയ് വീലൊക്കെ മാറ്റിയിട്ട് സാധാ വീലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്കാണ് ഇത് കാണാനായിട്ട്. വണ്ടിക്ക് ഓരോ നിറത്തിനും ഓരോ ഭംഗിയുള്ള ഒരു പ്രത്യേക ഡിസൈനിലുള്ളൊരു വാഹനമാണത്. ഈ വണ്ടി നിങ്ങൾക്ക് എന്തായാലും ഒരു ബോർ വണ്ടിയായിട്ട് ഫീൽ ചെയ്യില്ല. കാരണം ഇതിൻ്റെ സൈസിനെ കുറ്റം പറയണ വരുന്നുണ്ടാവും, ഒരു ഫോർ ഡോറാണ് കുറച്ചുകൂടി ബെറ്റർ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് നമ്മളിപ്പോൾ ഒരു ഹില്ലിൽ നമ്മളൊരു ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ അടി തട്ടും, അതാണ് ഈ ഒരു ലെങ്ത് കുറയ്ക്കാനുള്ള കാരണം. അപ്പോൾ താറിൻ്റെയും ലെങ്ത് കുറവുള്ളതിൻ്റെ കാരണം രണ്ട് ഡോറ് മാത്രം വയ്ക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ആംഗിള് നമുക്ക് ആ ഒരു ബേസിലേക്കുള്ള ആംഗിള് നമ്മൾ താഴേക്ക് സ്ലോപ്പിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇടിച്ച് നിൽക്കും, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കയറ്റം കയറുമ്പോഴും അതുമാതിരി ഇടിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, കണ്ടോ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ വരാണ്. രണ്ട് വീലിനും തമ്മിലുള്ള വീൽ ബേസ് വച്ചിട്ടാണ് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിങ്ങിൽ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ നീളമുള്ള വണ്ടികളുണ്ട് ജീപ്പിനൊക്കെ, പക്ഷേ അതിനനുസരിച്ചുള്ള ഹൈറ്റും കാര്യങ്ങളുണ്ട്. ആ ഹൈറ്റ് കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ ആ ഒരു ഓഫ് റോഡിൻ്റെ കംഫർട്ടൊക്കെ നോക്കുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഹമ്മറിൻ്റെ H2 H3 എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ഇലക്ട്രോണിക് വേർഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് വേർഷൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ക്രാബ് ആക്കുന്ന ഓപ്ഷനൊക്കെ ഉണ്ട്. ക്രാബ് ആക്കുന്ന സൈഡ് ഈക്കടൊക്കെ നമുക്ക് സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഒത്തിരി കർവി ആയിട്ടൊന്നും എടുക്കണം വേണ്ട, സൈഡ് ഈക്കടെ കട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻ കൂടി ഉണ്ട്. അപ്പോൾ അത് ആ ഒരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുക. അത് ഈ ഇലക്ട്രോണിക് ആണ്, ഹെവി പവർ പാക്ഡ് ഉള്ള ഒരു വണ്ടിയാണ്, ഭയങ്കര വലുപ്പത്തിൻ്റെ വണ്ടി വരുന്നത്. അപ്പോൾ ആ വണ്ടീനെ പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾ ചാനലിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വണ്ടീനെ പറ്റി പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഫ്യൂച്ചർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഓഫ് റോഡ് ചെയ്യാൻ നടക്കും. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി ഓഫ് റോഡ് ഹെവി ഓഫ് റോഡ് ചെയ്യുന്ന ഒരു ശരാശരി മലയാളികൾ കുറവാണ്. പക്ഷേ ഈ വണ്ടി സ്ത്രീകളായാലും കുറച്ച് ഉള്ളേരിയൊക്കെ പോയി ഇപ്പോൾ ഒരു പറമ്പിലേക്കൊക്കെ എടുത്ത് ഓടിക്കാനൊക്കെ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ സാധ്യതയുള്ള വാഹനമാണ്. കാരണം ഇതൊരു ഓഫ് റോഡ് ഡ്രൈവ് ചെയ്യുന്നുള്ള പ്രതീതി ജനിപ്പിക്കുന്നില്ല. നമ്മളൊരു ചെറിയൊരു വാഹനം ഈസി ആയിട്ടൊരു ഒരു ഹാഷ് ബാക്ക് ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഫീലാണ് ഈ വണ്ടിയിൽ ഇരുന്ന് ഓടിക്കുമ്പോൾ കിട്ടുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും ക്വാളിറ്റി ഇല്ലെന്നല്ല, ക്വാളിറ്റി ഉണ്ട്, 5-star സേഫ്റ്റി ഉണ്ട് വിദേശ രാജ്യങ്ങളെല്ലായിടത്തും. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പലരും കണ്ടിട്ടുണ്ട് ഈ വണ്ടി. ഇപ്പോൾ കണ്ടവർക്ക് പലർക്കും പല ഭിന്ന അഭിപ്രായമാണ്. പക്ഷേ ഈ വണ്ടിയുടെ പ്രൈസിലാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ ഒരു സാധ്യത. എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ താരണയിലൊക്കെ താഴ്ത്തി, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ 5 ഏകദേശം 10 lakh രൂപയാണ് ടോപ്പിൻ്റെ ഒക്കെ വരുന്നത്. ഞാൻ പറയുന്നത് 10 lakh മുകളിൽ പ്രൈസ് ഉണ്ടാവും. കാരണം അത് എക്സ്ഷോറൂം പ്രൈസാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് കൺഫേം ആയിട്ട് പറയും, ഈ വണ്ടിയുടെ ഒരു ഫ്യൂച്ചർ എന്ന് തന്നെ പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ പ്രൈസിലായിരിക്കും മാരുതി ചിലപ്പോൾ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നത്. ഈ വണ്ടിയുടെ പ്രൈസ് കൺട്രോൾ ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഇപ്പം നിലവിൽ മാരുതിയുടെ പേരിലുള്ള ഒരുപാട് പരാതികൾ മാറിക്കിട്ടും. ഒരു 4-star സേഫ്റ്റി എങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ മാരുതിക്ക് ഇതൊരു വലിയൊരു വിജയമായിരിക്കും. കാരണം ഇതൊരു വമ്പം ഹിറ്റാവും. ഒരു 12 lakh ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കുറേ പേര് വണ്ടി എടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം താറ് എടുക്കണമെന്നാകും നമ്മൾ ഭയങ്കര ഹെവി ക്യൂ ആണ്, വെയിറ്റിംഗ് ഉണ്ടാവും. ഇവർ ഇപ്പം എന്തായാലും പ്രൊഡക്ഷനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും ഇത് ലോഞ്ച് ചെയ്യുക. കാരണം അല്ലാതെ ഒരു ഹ്യൂജായിട്ടുള്ളൊരു വെയിറ്റിംഗ് പീരീഡ് ഒന്നും തരാൻ വഴിയില്ല. കാരണം വണ്ടിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഓൾറെഡി ഇവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ. അപ്പോൾ നാളെ മെൻഷൻ ചെയ്തിരുന്നു വണ്ടി ഉറപ്പായിട്ടും വരും എന്നുള്ളത്.
വരുന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഉറപ്പായി, അതിൽ വലിയ സന്തോഷമുണ്ട്. ഞാനന്ന് പ്രിഡിക്റ്റ് ചെയ്ത കാര്യം കൺഫേം ആയിരുന്നു, കാരണം ഈ ഇത്രയും ഈ വണ്ടീനെ പറ്റി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പം നിലവിൽ ഇതിന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു വജ്രായതായിട്ടൊരു വണ്ടിയുള്ളൊരു വണ്ടിയാണത്. കാരണം അവർക്ക് ഒരു സെയിൽസിൻ്റെ മാർക്കറ്റ് ഡൗൺ ആവണം അന്ന് ഈ വണ്ടി ഇറക്കും. ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന XSR നെ പറ്റി പറയുന്നുണ്ട് യമഹയുടെ, XSR നെ പറ്റി പറയുമ്പോൾ എല്ലാവരും പറയുന്നത് വരില്ല എന്നാണ്. പക്ഷേ ഒരിക്കലുമല്ല, XSR വരും, XSR വരും ഇതുമാതിരി തന്നെ. കാരണം എന്ന് യമഹയുടെ സെയിൽസിന് ചെറിയൊരു കോട്ടം തട്ടുന്നു അന്ന് XSR ലോഞ്ച് ചെയ്യും. അപ്പോൾ MT യുടെ സെയിൽസിനെ അഫക്റ്റ് ചെയ്താൽ പോലും MT യും XSR ഒരുമിച്ച് കച്ചവടം ചെയ്ത് കമ്പനി തിരികെ വരും. അതുമാതിരി ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഒന്നാമത് കോവിഡ് ആയതുകൊണ്ട് അവർക്ക് എന്തായാലും ഒരു ബാക്കപ്പ് പ്ലാൻ വേണം. അതുകൊണ്ട് തന്നെയാണ് ഇതുമാതിരി ഒരു വാഹനത്തിന് ഇത്രയും വെയിറ്റിംഗ് വരുന്നത്. ഈ വണ്ടിയുടെ കുറച്ച് കുറവുകൾ കേട്ടോ, ഞാൻ എടുത്ത് പറയാം. ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് വളരെ കുറവാണ്, അതൊരു വലിയൊരു കുറവാണ്. ഈ പുറയിലിരിക്കാനുള്ള സ്ഥലം വളരെ കുറവാണ്. ഇപ്പോൾ താറാൻ അനുഭവിക്കുന്ന അതേ പ്രശ്നം തന്നെയാണ് ഈ വണ്ടിയിലും അനുഭവിക്കുന്നത്. പ്രധാന പ്രശ്നം അതായത് ഡിക്കി സ്പേസ് ഇല്ല, ബൂട്ട് സ്പേസ് ഇല്ല, വളരെ കുറവാണെന്ന് പറയാം. പുറത്തെ സീറ്റ് മടക്കി വെച്ച് കുറച്ച് സ്പേസ്, നല്ല രീതിയിൽ സ്പേസ് ഉണ്ടാക്കാം. പക്ഷേ സ്റ്റിൽ നമുക്ക് ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്പേസ് വണ്ടിയുടെ പുറകിലില്ല. നമുക്കൊരു സാധനം കൊണ്ടുപോകാനോ ഇപ്പോൾ താറിനേലും കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പുറകിലിരിക്കാൻ കംഫർട്ട് അത്ര പോരാ, വളരെ കംഫർട്ട് പോരാന്ന് വേണമെങ്കിൽ പറയാം. സീറ്റിൽ ഇരിക്കാനായിട്ടൊരു നമുക്ക് കാലിൽ ലെഗ് സ്പേസൊക്കെ കുറവാണ്. ഫ്രണ്ടിൽ രണ്ട് പേർക്ക് കംഫർട്ടബിളായിട്ട് ലോങ് ഡ്രൈവ് പോകാൻ പറ്റിയൊരു വാഹനമാണ്. ഒരു കപ്പിളിനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് സുഹൃത്തിൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒരു ഇത്. നമ്മൾ രണ്ട് പേര് മാത്രം വെച്ചിട്ടുള്ളൊരു ഒരു കംഫർട്ട് ഡ്രൈവ് അത്രേ ഉള്ളൂ അതിനകത്തുള്ളൊരു സവിശേഷത എന്ന് പറയുന്നത്. പിന്നെ സീറ്റിംഗ് ഇപ്പോൾ താറിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് സീറ്റിൽ, പ്രത്യേകിച്ച് ഫ്രണ്ട് സീറ്റിൽ കുറച്ചുകൂടി ഒരു കംഫർട്ട് ഒരു കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഒരു പൊക്കമുള്ള ഒരു സെഡാനിലോ അല്ലെങ്കിൽ ഒരു ഹാച്ച് ബാക്കിൽ ഇരിക്കുന്ന ഒരു ഫീലാണ്. അപ്രൈറ്റ് സീറ്റിംഗ് ആണ്, സീറ്റിംഗ് ഓക്കെ ആണ്. എന്നാൽ പോലും നമുക്കൊരു ഒരു ഓഫ് റോഡറിൽ ഇരിക്കുന്ന ഒരു ഞെരുക്കമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല ഒരു രീതിയിലും. പ്രധാനപ്പെട്ട എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇനി ഇത് വലിയ എക്കണോമിക്കലായുള്ളൊരു വണ്ടിയൊന്നുമല്ല. ഇപ്പോൾ ഇച്ചിരി ടൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഓഫ് റോഡിങ്ങിൻ്റെ ഇതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും മൈലേജ് കുറവാണ്. പിന്നെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരിക്കും, പാർട്സിനൊക്കെ ചിലപ്പോൾ എക്സ്പെൻസീവ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓവറോൾ ഇതിൻ്റെ ഒരു വേൾഡ് വൈഡിൻ്റെ റിവ്യൂവിൽ ഇത് അത്ര എക്കണോമിക്കലുള്ളൊരു വാഹനമൊന്നുമല്ല. മൈലേജ് ആയാലും ആവറേജ് കിട്ടുന്നുള്ളൂ. പക്ഷേ മറ്റു പല വാഹനങ്ങളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ മൈലേജ് തെറ്റില്ലാത്ത മൈലേജായിട്ട് ഫീൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് മറ്റൊരു എഞ്ചിൻ ചോയ്സ് ഉള്ളൂ വേൾഡ് വൈഡ് ഉണ്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നാട്ടിൽ വരുമ്പോൾ ഡീസൽ എഞ്ചിൻ വരുമോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വരാം, കാരണം ചിലപ്പോൾ വരാം. കാരണം നാട്ടിൽ ഡീസൽ എഞ്ചിനാണ് 4x4 എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ പോലും പെട്രോളിനും നല്ല ആവശ്യക്കാരുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ അത്യാവശ്യം റെട്രോ ആയുള്ളൊരു സ്റ്റൈലിംഗ് ആണ്. ഇതിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഓരോ നിറത്തിനും ഓരോ ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ ഈ വണ്ടി ആദ്യം ലോഞ്ച് ചെയ്യുമ്പോൾ ഏറ്റവും ആൾക്കാർ ശ്രദ്ധിക്കുന്നത് ഈ ഒരു പച്ച ഈ കാണുന്ന നിറമാണ്. പക്ഷേ പോകെ പോകെ നമുക്ക് ഓരോരോ നിറങ്ങളും ഓരോരോ ഒരു ഫീലാണ് തരുന്നത്. ഒരു നീല കളറ് ഒരു പ്രത്യേക ഫീലാണ്, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇതിൻ്റെ ഒരു ഫോറസ്റ്റ് ഗ്രീൻ ഉണ്ട്. എല്ലാം ഓരോരു പ്രത്യേക ഫീലാണ് തരുന്നത്. ചെറിയ സൈസുള്ള വണ്ടിയാണ്, അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. പിന്നെ ഓഫ് റോഡബിലിറ്റി, ഈ ഒരു ചെറിയ വണ്ടിയിൽ ഓഫ് റോഡബിലിറ്റി എന്ന് വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, ഇതൊരു ചുമ്മാ വലിയൊരു ആന വലുപ്പമുള്ള ഒരു വണ്ടീനെ കൊണ്ടുപോയിട്ട് ഓഫ് റോഡ് ചെയ്യണ വരെയല്ല. ഇതിൽ ചുമ്മാ ഒരു സിമ്പിളായുള്ളൊരു ഐറ്റം കൊണ്ടുപോയിട്ട് ചുമ്മാ റോക്കിയാണ് ലെവലിൽ ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നവർ മറ്റ് വാഹനം മേടിക്കുന്നതിന് മുമ്പ് തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് മറ്റു എന്തെങ്കിലും വാഹനം മേടിച്ചാൽ മതി. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഈ വണ്ടി ഇഷ്ടപ്പെടുമായിരിക്കാം. പ്രൈസിൻ്റെ കാര്യത്തിൽ മാരുതി ഞെട്ടിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ പഞ്ചിന് ആയിരിക്കും പ്രധാന എതിരാളിയാവാൻ സാധ്യത. കാരണം പഞ്ചിൻ്റെ പ്രൈസ് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യാൻ സാധ്യത, കൂടുതൽ ബുക്കിങ്ങൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ പഞ്ചിനോട് ഒരു രണ്ടോ മൂന്നോ ലക്ഷൻ്റെ വ്യത്യാസം വന്നാൽ പോലും ആൾക്കാർ ചിലപ്പോൾ ഇതിനകത്തേക്ക് മാറും. കാരണം ക്വാളിറ്റി കൂടി നോക്കി ഒരു 4 സ്റ്റാർ സേഫ്റ്റിന് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടത് 9 ആയിരിക്കും. മറ്റൊരു തിമ്മ റെഡി വിട്ട് വണ്ടിയായിട്ട് വരാം. നിങ്ങൾ മറക്കാതെ ചാനൽ ചെക്ക് ചെയ്യാം കൂടുതൽ വാഹനങ്ങളായിട്ട് ഇനി വരുന്നവരെ. ബൈ ബൈ.